ചെയ്ത് നോക്കണം, അസൈൻമെൻ്റ് അപ്ലോഡ് ചെയ്യണം. ഞാൻ ഒന്ന് രണ്ട് ഹോംവർക്കുകൾ ഇതുപോലെ അസൈൻമെൻ്റായിട്ട് ഇടുന്നതായിരിക്കും, അതൊക്കെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. ഇനിയിപ്പം എന്താണ് ഒരു നമ്മുടെ ഏ ഗൻ വാല്യൂസ് ഏ ഗൻ വെക്ടേഴ്സ് എന്ന് പറഞ്ഞ സെക്ഷനാണ് ആദ്യം പറയാൻ പോകുന്നത്. എന്താണ് ഒരു ഡെഫിനിഷൻ പറയാം? ഏ ഗൻ വാല്യൂ ഏ ഗൻ വെക്ടർ ഒരു എ ഇസ് എ സ്ക്വയർ മാട്രിക്സ് ഓഫ് ഓർഡർ എൻ, അല്ലെങ്കിൽ എ ഇസ് ആൻ എൻ ബൈ എൻ മാട്രിക്സ്. ദെൻ എ നോൺ സീറോ വെക്ടർ എക്സ് ഇൻ ആർ റേസ് ടു ഇസ് കാൾഡ് ആൻ ഏജൻ വെക്ടർ ഓഫ് എ ഫോർ ദ മാട്രിക്സ് ഓപ്പറേറ്റർ ടി സഫിക്സ് എ. ഐ ഹോപ്പ് യു റിമെമ്പർ വാട്ട് യു മീൻ ബൈ മാട്രിക്സ് ഓപ്പറേറ്റർ ഫ്രോം ദ ലാസ്റ്റ് ക്ലാസ്. ഇഫ് എ ഇസ് എ എക്സ് ഇസ് എ സ്കെയറാർ മൾട്ടിപ്പിൾ ഓഫ് എക്സ്, ദാറ്റ് ഈസ് എ എക്സ് ഈക്വൽ ലാംഡ എക്സ് ഫോർ സം സ്കെയറാർ ലാംഡ. ദ സ്കെയറാർ ലാംഡ ഈസ് കാൾഡ് ആൻ ഏജൻ വാല്യൂ ഓഫ് എ ഓർ ഓഫ് ടി എ ആൻഡ് എക്സ് ഇസ് സെഡ് ടു ബി ആൻ ഏജൻ വെക്ടർ കറസ്പോണ്ടിങ് ടു ലാംഡ. സോ വാട്ട് ഈസ് ദ ഏജൻ വെക്ടർ? ഏജൻ വെക്ടർ ഈസ് ആൻ എൻ ടപ്പിൾ. വെൻ യു മൾട്ടിപ്ലൈ വിത്ത് എ യു ഗെറ്റ് എ സ്കെലാർ മൾട്ടിപ്പിൾ ഓഫ് എക്സ്. യു സി ഫോർ എക്സാമ്പിൾ, യു സി എക്സ് ഇസ് ഈക്വൽ ടു വൺ ടു ഈസ് ആൻ എലമെൻറ്റ് ഫ്രോം ആർ ടു ഈസ് ആൻ ഏജൻ വെക്ടർ ഓഫ് എ ഇസ് ഈക്വൽ ടു ത്രീ സീറോ എയ്റ്റ് മൈനസ് വൺ വൈ കറസ്പോണ്ടിങ് ടു ദ ഏജൻ വാല്യൂ ത്രീ ബിക്കോസ് എ എക്സ് ഇസ് ഈക്വൽ വെൻ യു മൾട്ടിപ്ലൈ എക്സ് വിത്ത് എ യു ഗെറ്റ് എ ത്രീ സീറോ എയ്റ്റ് മൈനസ് വൺ ഇൻ ടു വൺ ടു. യു സി ദാറ്റ് you are getting it as 36. You see 36 is nothing but you multiply the column vector x by 3, you will get 36. Sorry, 36. Okay, now we have a theorem regarding the eigenvalue and eigenvector. How will you define the eigenvalue? If A is an n by n matrix, then lambda is an eigenvalue of A. If and only if it satisfies the equation, determinant of lambda I minus A is equal to 0. This is called the characteristic equation of A. So to find the characteristic equation of a square matrix, you take a lambda there, you multiply by I, the unit matrix of that or same as that of A, then you find a determinant, equate it equal to 0. So you will get an equation in lambda. Okay, equation in lambda. Maybe you see that if you closely see that, that equation is a polynomial equation of degree n. If, as an example, you see, you take the again the previous matrix we have taken, A is equal to 3, 0, 8, minus 1. You assume that the determinant of lambda I minus A is equal to 0. Lambda I is lambda 0, 0, lambda. When you subtract it, you see that lambda minus 3, 0, 8, lambda plus 1. This is the lambda I minus A matrix. Finding the determinant, you see that lambda minus 3, 0, 8, lambda plus 1. On expansion, you can see that lambda minus 3 into lambda plus 1 is equal to 0. So you see that lambda, the eigenvalues of A are lambda equal to 3 and lambda equal to minus 1. When the determinant lambda of determinant lambda I minus A is expanded, the characteristic equation of A takes the form lambda raised to n plus c1 lambda raised to n minus 1 plus etc. plus cn is equal to 0. Left hand side is a polynomial of degree n in lambda. And not only that, if you closely see that, the coefficient of lambda raised to n is also 1. You take any characteristic equation, the highest power coefficient will be 1. The polynomial p of lambda equal to lambda raised to n plus c1 lambda raised to n minus 1 plus etc. plus cn is called the characteristic polynomial of A. Eigenvalues of an upper triangle matrix. The eigenvalues of an upper triangle matrix are its diagonal matrix. If you remember what you mean by upper triangle matrix, you please check why we said that eigenvalues of a diagonal upper triangle matrix is half, the nothing but the diagonal matrix. Now we have the theorem. If A is an n by n triangular matrix, whether it is upper, lower or diagonal, then the eigenvalues of A are the entries of the main diagonal of A. I think you, if you closely see that, if you closely think about a proof, I think you will get it. Still, if you find it difficult to get, do tell me. Now we have another statement, theorem. If A is an n by n matrix, then the following statements are equal. If lambda is an eigenvalue of A, then if lambda is an eigenvalue of A, then lambda is the solution of the characteristic equation. The system of equations lambda I minus A of X equal to 0 has non-trivial solution. So this, and there is a non-zero vector X such that AX equal to lambda. These are the
these four statements are equivalent. I think we don't need this proof. I will ask some of my teachers, and if you need the proof of this theorem, then maybe we will explain some other class. So if A is an n by n square matrix, then the following are equivalent statements, namely lambda is an eigenvalue of A, lambda is the solution of characteristic equation, determinant lambda I minus A equal to 0, the system has non-trivial solution, lambda I minus A into x equal to 0 has non-trivial solution, there is a non-zero vector x such that x equal to lambda x. By the definition, the eigenvectors of A corresponding to an eigenvalue lambda are the non-zero vectors that satisfy lambda I minus A x equal to 0. So you take the third condition, from that third condition, this is quite obvious. Also definition, we can find the eigenvectors of A corresponding to lambda by finding the non-zero vectors in the solution space of the linear system. And then, eigenvectors കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ലാംഡ വെച്ച് ഒരു ലാംഡ കറസ്പോണ്ട് ചെയ്തിട്ടുള്ള ഒരു ഏഗൻ വെക്ടേഴ്സ് ഉണ്ടാവും, ഒരെണ്ണമല്ല ഒരു സെറ്റ് ഓഫ് ഏഗൻ വെക്ടേഴ്സ് ഉണ്ടാവും. കാര്യം നമുക്കറിയാം, എക്സ് ഒരു ഏഗൻ വെക്ടർ ആണെങ്കിൽ ടു എക്സ് എടുത്താലും ഇതേ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യും. നമുക്ക് എ എക്സ് ഈക്വൽ ലാംഡ എക്സ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാവുന്ന ഒരു കാര്യമാണ്. ദ സൊല്യൂഷൻ സ്പേസ് ഇസ് കാൾഡ് ഏഗൻ സ്പേസ് ഓഫ് എ കറസ്പോണ്ടിങ് ടു ലാംഡ ക്യാൻ ആൾസോ ബി വ്യൂഡ് ആസ് ദ നൾ സ്പേസ് ഓഫ് ലാംഡ ഐ മൈനസ് എ. ദ കെർണൽ ഓഫ് ദ മാട്രിക്സ് ട്രാൻസ്ഫർ ഓപ്പറേറ്റർ ടി ലാംഡ ഐ മൈനസ് എ ഫ്രം ആർ എൻ ടു ആർ എൻ the set of vectors for which A x equal to lambda x. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു എക്സാമ്പിൾ നോക്കാം. ബേസിസ് ഫോർ ദ ഏഗൻ ഏഗൻ സ്പേസസ്, ഫൈൻഡ് ദ ബേസിസ് ഫോർ ഏഗൻ സ്പേസസ് ഓഫ് ദ മാട്രിക്സ് എ ഈക്വൽ ടു മൈനസ് വൺ ത്രീ ടു സീറോ. ടു ഫൈൻഡ് ദ ഏഗൻ വാല്യൂസ് സോൾവ് ദ കാരക്ടറിസ്റ്റിക് ഇക്വേഷൻ. യു ഫസ്റ്റ് സോൾവ് ദ കാരക്ടറിസ്റ്റിക് ഇക്വേഷൻ, ഡിറ്റർമിനന്റ് എ മൈനസ് ലാംഡ ഐ ഈക്വൽ ടു സീറോ. ഓൺ സോൾവിംഗ് യു ക്യാൻ സീ ദാറ്റ് ഇറ്റ് ഈസ് ലാംഡ മൈനസ് ടു ഇൻറ്റു ലാംഡ മൈനസ് ത്രീ ഈക്വൽ ടു സീറോ. അപ്പം അതിൻ്റെ ഏഗൻ വാല്യൂസ് എന്ന് പറഞ്ഞാൽ ലാംഡ ഈക്വൽ ടു ടു, ലാംഡ ഈക്വൽ ടു മൈനസ് ത്രീ ആണ്. വെൻ ലാംഡ ഈസ് ഈക്വൽ ടു എന്താ സംഭവിക്കുക? ലാംഡ ഐ മൈനസ് ടു ത്രീ ആ ഡിറ്റർമിനന്റ് ലാംഡ ഐ മൈനസ് എ എന്ന് പറയുന്ന പ്രൊസീജിയർ ആണ് ഇവിടെ ചെയ്യുന്നത്. ലാംഡ ഐ മൈനസ് എ, ലാംഡ ഐ മൈനസ് എ എടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? മൈനസ് വൺ മൈനസ് ടു ത്രീ, ടു മൈനസ് ടു, എക്സ് വൺ എക്സ് ടു ഈസ് ഈക്വൾ ടു സീറോ എന്ന് കിട്ടും. ഇതിൻ്റെ ജനറൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് എക്സ് വൺ ഈസ് ഈക്വൾ ടു ടി, എക്സ് ടു ഈസ് ഈക്വൾ ടു ടി ആണ്. അതായത് നിങ്ങളത് സോൾവ് ചെയ്താൽ കാണുന്നത് മൈനസ് വൺ ത്രീ, ടു മൈനസ് ടു, എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ് വണ്ണിനും എക്സ് ടുവിനും ഒരേ വാല്യൂ തന്നെ വേണം. സോ വി കോൾ ഇറ്റ് ടി. ടി മാറുന്നതിനനുസരിച്ച് ഈ സൊല്യൂഷൻസ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഏത് ടി എടുത്താലും ഇതിന് സൊല്യൂഷൻ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഏജിയൻ സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനെ കോളം കിട്ടുന്ന ഭാഷയിൽ എഴുതിയാൽ എക്സ് വൺ എക്സ് ടു കോളമായിട്ട് എഴുതിയാൽ ടി ടി എന്ന് കിട്ടും. ടി കോമൺ ഫാക്ടർ എടുത്തു കഴിഞ്ഞാൽ വൺ വൺ എന്ന് കിട്ടും. അതായത് വൺ വൺ എന്ന് പറഞ്ഞ കോളം മാട്രിക്സിന് ഏത് റിയൽ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ സ്പേസ് ആയിട്ട് ഇത് ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യും. ഇറ്റ് ഫോളോസ് ദാറ്റ് വൺ വൺ ഇസ് എ ബേസിസ് ഫോർ ദ ഏജിയൻ സ്പേസ് കറസ്പോണ്ടിങ് ടു ലാംഡ ഈക്വൽ ടു. കേട്ടോ, ഈ ലാംഡ ഈക്വൽ ടു മൈനസ് ത്രീക്ക് ഇതേപോലെ ഫോ ഇത് ചെയ്താൽ മതി. ലാംഡ ഐ മൈനസ് എ ഇൻറ്റു എക്സ് വൺ എക്സ് ടു ഇസ് ഈക്വൾ ടു സീറോ എന്ന് കൊടുക്കുക, എക്സ് വൺ എക്സ് ടു സോൾവ് ചെയ്യുക. അപ്പം എന്താ കിട്ടുക? എക്സ് വൺ എക്സ് ടു സോൾവ് ചെയ്യുന്ന ഏജിയൻ വെക്ടർ മൈനസ് ത്രീ ബൈ ടു വൺ എന്ന കോളം വെക്ടർ. ഇതാണ് ലാംഡ ഈക്വൽ ടു മൈനസ് ത്രീ എന്ന് പറഞ്ഞ ഏജിയൻ വാല്യൂവിനെ കറസ്പോണ്ട് ചെയ്തിട്ടുള്ള ബേസിസ്. അപ്പോൾ തൊട്ട് മുൻപ് ലാംഡ ഈക്വൽ ടു എന്ന് പറയുന്ന ഏജിയൻ വാല്യൂവിന് കറസ്പോണ്ട് ഏജിയൻ വാല്യൂവിന് ഏജിയൻ വാല്യൂ ഉപയോഗിച്ച് കിട്ടുന്ന ഏജിയൻ സ്പേസിൻ്റെ ബേസിസ് ആണ് വൺ വൺ എന്നുള്ളത്. ലാംഡ ഈക്വൽ ടു മൈനസ് ത്രീ എന്ന് പറഞ്ഞ ഏജിയൻ വാല്യൂവിനെ കറസ്പോണ്ട് ചെയ്ത് കിട്ടുന്ന ഏജിയൻ സ്പേസിൻ്റെ ബേസിസ് ആണ് മൈനസ് ത്രീ ബൈ ടു വൺ എന്ന് പറയുന്ന കോളം. ഇനി അടുത്ത തിയറം, എ സ്ക്വയർ മാട്രിക്സ് എ ഈസ് ഇൻവെർട്ടിബിൾ ഇഫ് ആൻഡ് ഓൺലി ലാംഡ ഈക്വൽ ടു സീറോ ഈസ് നോട്ട് ആൻ ഏജിയൻ വാല്യൂ ഓഫ് ദി. സേ സപ്പോസ് എ ലാംഡ എ ഈസ് ഇൻവെർട്ടിബിൾ ആണെന്ന് വിചാരിക്കുക. നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ലാംഡ ഈക്വൽ ടു സീറോ എന്നും ഏജിയൻ വാല്യൂ അല്ല എന്നുള്ളതാണ്. എ ഇൻവെർട്ടിബിൾ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഡെഫിനിഷൻ പ്രകാരം ഡിറ്റർമിനൻ്റ് ഓഫ് എ നോട്ട് ഈക്വൽ ടു സീറോ ആണ്. എ ഇൻവെർട്ടിബിൾ ആകുമ്പോൾ ഡിറ്റർമിനൻ്റ് ഓഫ് എ നോട്ട് ഈക്വൽ ടു സീറോ ആണ്. ഇനി ലാംഡ സീറോ ഒരു ഏജിയൻ വാല്യൂ ആണെങ്കിൽ ലാംഡ ഐ മൈനസ് എ എന്ന് പറയുന്നത് ഡിറ്റർമിനൻ്റ് ലാംഡ ഐ മൈനസ് എ എന്ന് പറയുന്നത് ഡിറ്റർമിനൻ്റ് മൈനസ് എ ആണ്. ദാറ്റ് ഈസ് മൈനസ് ഡിറ്റർമിനൻ്റ് മൈനസ് എ ആണ്. എന്താ സംഭവിക്കുക? ഡിറ്റർമിനൻ്റ് മൈനസ് എ ഈക്വൾ ടു സീറോ ആകും. ദാറ്റ് മീൻസ് ഡിറ്റർമിനൻ്റ് എ ഈക്വൾ ടു സീറോ ആകും. ഡിറ്റർമിനൻ്റ് ലാംഡ ഐ മൈനസ് എ ഈക്വൾ ടു സീറോ ആയിട്ടാണ് നമ്മൾ ലാംഡ കണ്ടുപിടിക്കുന്നത്. ലാംഡ സീറോ ആകുമ്പോൾ നമുക്ക് ഡിറ്റർമിനൻ്റ് എ സീറോ ആയിട്ട് കിട്ടും. നമ്മുടെ അസംഷൻ കോൺട്രിക്റ്റ് ചെയ്യും. അതുകൊണ്ട് എ ഇൻവെർട്ടിബിൾ ആണെങ്കിൽ ലാംഡ ഈക്വൾ ടു സീറോ ഒരു ഏജിയൻ വാല്യൂ ആയിരിക്കത്തില്ല. തിരിച്ച് ഇഫ് ലാംഡ ഈക്വൾ ടു സീറോ ഇസ് നോട്ട് ആൻ ഏജിയൻ വാല്യൂ ഓഫ് എ ദെൻ എ ഇസ് ഇൻവെർട്ടിബിൾ. സപ്പോസ് ലാംഡ ഈക്വൾ ടു സീറോ ഇസ് നോട്ട് ആൻ ഏജിയൻ വാല്യൂ ഓഫ് എ ഇൻവെർട്ടിബിൾ ആണ് എന്ന് പറയാം. എ ഇൻവെർട്ടിബിൾ അല്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ
ഇതാണല്ലോ ഒരു ഏഗൻ ഏഗൻ വാല്യൂ ഏഗൻ വാല്യൂ ഓഫ് എ ആണ്. സപ്പോസ് എ ഇസ് നോട്ട് ഇൻവെർട്ടബിൾ, ദ ഡിറ്റർമിനന്റ് ഓഫ് എ ഈക്വൽ ടു സീറോ ബൈ ദ പ്രോപ്പർട്ടി ഓഫ് ഡിറ്റർമിനന്റ് എ ഈസ് ദ പ്രോഡക്റ്റ് ഓഫ് ആൾ ഏഗൻ വാല്യൂസ് ഓഫ് എ. ദാറ്റ്ഫോർ ഡിറ്റർമിനന്റ് എ ഈക്വൽ ടു സീറോ അറ്റ്ലീസ്റ്റ് വൺ ഏഗൻ വാല്യൂ വിൽ ബി ലാംഡ ഈക്വൽ ടു സീറോ. ആ നമ്മുടെ അസംഷൻ ലാംഡ ഈക്വൽ ടു സീറോ ഏഗൻ വാല്യൂ അല്ല എന്ന് പറഞ്ഞ അസംഷന് കോൺട്രഡിക്ഷൻ ആണ്. അതുകൊണ്ട് നമ്മുടെ അസംഷൻ എ ഷുഡ് ബി ഇൻവെർട്ടബിൾ. ഓക്കെ, സോ എ ഈസ് എ സ്ക്വയർ മാട്രിക്സ് ഈസ് ഇൻവെർട്ടബിൾ ഇഫ് ആൻഡ് ഓൺലി ഇഫ് ലാംഡ ഈക്വൽ ടു സീറോ ഈസ് നോട്ട് ആൻ ഏഗൻ വാല്യൂ. നമുക്കൊരു ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞ ഒരു ഇക്വലൻസ് കുറേ അധികം സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഒരു ഇക്വലൻസ് ഓഫ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിട്ട് പറയുകയാണ്, ഇഫ് എ ഈസ് ആൻ എൻ ബൈ എൻ മാട്രിക്സ് ദെൻ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആർ ഇക്വൽ. വൺ, എ ഈസ് ഇൻവെർട്ടബിൾ. എ ഈസ് ഇൻവെർട്ടബിൾ ദ പോളർ വെക്ടേഴ്സ് ഓഫ് എ സ്പാൻ ആർ റേസ് ടു എൻ, ദ റോ വെക്ടേഴ്സ് ഓഫ് എ സ്പാൻ ആർ പവർ എൻ, ദ പോളർ വെക്ടേഴ്സ് ഓഫ് എ ഫോം എ ബേസിസ് ഫോർ ആർ എൻ, ദ റോ വെക്ടേഴ്സ് ഓഫ് എ ഫോം എ. ഇത്രയുമുണ്ട്, ഈ ബുക്കിലുണ്ട്, ബാക്കിയുള്ളത് ഇതിനകത്ത് മിസ്സായിപ്പോയി. അങ്ങനെ ഞാൻ ഇന്നലെ അത് എഴുതി വെച്ചതാണ്. നിങ്ങൾ ആ ഈ 21 കണ്ടീഷൻസ് എന്ന് ഓർത്ത് വെക്കാൻ പുസ്തകത്തിലുള്ളതാണ്. ഇനി അടുത്തൊരു ഡെഫിനേഷൻ എന്താണ്, ഒരു എ എന്താണ്, ടി എന്ന് പറഞ്ഞ ബിയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു ലീനിയർ ഓപ്പറേറ്റർ ആണ് വെക്റ്റർ സ്പേസ് വി. ഞാനിത് കൂടുതൽ പറയാത്ത എന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് തോന്നുന്നു ഷാരൻറ്റി ചെയ്തതിനെ പറ്റി നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ അതിൻ്റെ ബാക്കിയാണ് എടുക്കുന്നത്. ടി ഫ്രം വി ടു വിസ് ലീനിയർ ഓപ്പറേറ്റർ ആണ് വെക്റ്റർ സ്പേസ് വി. ദെൻ നോൺ സീറോ വെക്ടർ എക്സിസ് കാൾഡ് ആൻ ഏജൻ വെക്ടർ ഓഫ് ടി ഇഫ് ടി ഓഫ് എക്സ് ഈസ് എ സ്കേലർ മൾട്ടിപ്പിൾ ഓഫ് എക്സ്. ദാറ്റ് ഇസ് ടി ഓഫ് എക്സ് ഈക്വൽ ടു ലാംഡ ഇസ് ഫോർ സം സ്കേലർ ലാംഡ. ദൻ ലാംഡ ഇസ് കാൾഡ് ഏജൻ വാല്യൂ ഓഫ് ടി ആൻഡ് എക്സ് ഈസ് സെഡ് ടു ബി ആൻ ഏജൻ വെക്ടർ കറസ്പോണ്ടിങ് ടു ലാംഡ. P inverse AP image A and P are n by n matrices and P is invertible. Okay. ഇത് നമുക്കറിയാവുന്നൊരു കാര്യം, P invertible ആണ് വിചാരിക്കുക. P inverse AP ഉണ്ട്, Aയും ഉണ്ട്. ഇതൊക്കെ ട്രാൻസ്ഫർമേഷൻ A going to P inverse AP in which the matrix A is mapped into the matrix P inverse AP is called similarity transformation. എന്നാണ് ഇതിന് നമ്മൾ സിമിലാരിറ്റി ട്രാൻസ്ഫർമേഷൻ എന്നാണ് പറയുക. ഈ ട്രാൻസ്ഫർമേഷൻ നമ്മൾ എന്താ ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഈ ട്രാൻസ്ഫോർമേഷൻ ഇമ്പോർട്ടൻ്റ് ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് മാട്രിക്സുകൾക്കും പൊതുവായ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഏതൊക്കെ രണ്ട് മാട്രിക്സ്? എയും പി ഇൻവേഴ്സ് എ പി എന്ന് പറയുന്ന രണ്ട് മാട്രിക്സും പൊതുവായ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒരു പ്രോപ്പർട്ടി പറയാം, അല്ലെങ്കിൽ ബി ഇസ് ഈക്വൽ ടു പി ഇൻവേഴ്സ് എ പി. ഡിറ്റർമിനന്റ് ഓഫ് ബി എന്ന് പറയുന്നത് ഡിറ്റർമിനന്റ് ഓഫ് പി ഇൻവേഴ്സ് എ പി ആണ്. ഡിറ്റർമിനന്റ് ഓഫ് പി ഇൻവേഴ്സ് എ പി എന്ന് പറയുന്നത് ഡിറ്റർമിനന്റ് ഓഫ് പി ഇൻവേഴ്സ് ഇൻറ്റു ഡിറ്റർമിനന്റ് ഓഫ് എ ഇൻറ്റു ഡിറ്റർമിനന്റ് ഓഫ് പി. ഡിറ്റർമിനന്റ് ഓഫ് പി ഇൻവേഴ്സ് എന്ന് പറയുന്നത് ഡിറ്റർമിനന്റ് ഓഫ് പി ഓൾ ഇൻവേഴ്സ് ആണ്. അപ്പോൾ ഡിറ്റർമിനന്റ് ഓഫ് ഡിറ്റർമിനന്റുകൾ ഒരു റിയൽ നമ്പർ ആയതുകൊണ്ട് അത് കമ്മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഡിറ്റർമിനന്റ് ഓഫ് പി ഇൻവേഴ്സും ഡിറ്റർമിനന്റ് ഓഫ് പിന്റെ പ്രൊഡക്റ്റ് വൺ ആണ്. സോ യു ആർ ഗെറ്റിംഗ് ഡിറ്റർമിനന്റ് ഓഫ് പി ഇസ് ഈക്വൽ ഡിറ്റർമിനന്റ് ഓഫ് പി. ഇതാണ് ഒരു രണ്ട് പ്രോപ്പർട്ടി. നമുക്ക് സിമിലാരിറ്റി ട്രാൻസ്ഫർമേഷൻ കൂടെ കിട്ടുന്ന മാട്രിക്സുകൾ ഇതിൻ്റെ ഡിറ്റർമിനന്റ് സെയിം ആയിരിക്കും. ഓക്കെ, ഇനി ഇൻ ജനറൽ എൻ പ്രോപ്പർട്ടീസ് പ്രിസർവ്ഡ് ബൈ സിമിലാരിറ്റി ട്രാൻസ്ഫർമേഷൻ ഇസ് കാൾഡ് സിമിലാരിറ്റി ഇൻവേരിയന്റ് ആൻഡ് ഈസ് സെഡ് ടു ബി ഇൻവേരിയന്റ് ഓഫ് സിമിലാരിറ്റി. അപ്പോൾ ഡിറ്റർമിനന്റ് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി സിമിലാരിറ്റി എന്ന് പറയുന്ന ആ ട്രാൻസ്ഫർമേഷൻ ഇൻവേരിയന്റ്. നമുക്കൊന്നുകൂടെ നോക്കാം, ഈ ഡിസ്ക്രിപ്ഷൻസ് ഒന്ന് പറയാം. സിമിലാരിറ്റി ഇൻവേരിയന്റ് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന് ഡിറ്റർമിനന്റ്, എന്താ ഡിറ്റർമിനന്റ്? പിക്കും പി ഇൻവേഴ്സ് എ പിക്കും ഒരേ ഡിറ്റർമിനന്റ് ഇൻവേർട്ടബിൾ. ഇഫ് പി ഇസ് ഇൻവേർട്ടബിൾ ഇഫ് ആൻഡ് ഓൺലി പി ഇൻവേഴ്സ് എ പി ഇസ് ഇൻവേർട്ടബിൾ. റാങ്ക്, എ ആൻഡ് പി ഇൻവേഴ്സ് എ പി ഹാവ് ദ സെയിം റാങ്ക്. നള്ളിറ്റി, എ ആൻഡ് പി ഇൻവേഴ്സ് എ പി ഹാവ് ദ സെയിം നള്ളിറ്റി. ട്രേസ്, പി ആൻഡ് പി ഇൻവേഴ്സ് എ പി ഹാവ് ദ സെയിം ട്രേസ്. ക്യാരക്ടറിസ്റ്റിക് പോളിനോമിയൽ പിക്കും പി ഇൻവേഴ്സ് എ പിക്കും ഒരേ ക്യാരക്ടറിസ്റ്റിക് പോളിനോമിയൽ ആണ്, ഒരേ ഏഗൻ വാല്യൂ ആണ്. ഏഗൻ സ്പേസ് ഡയമെൻഷൻ ലാംഡ ഇസ് ആൻ ഏഗൻ വാല്യൂ ഓഫ് എ, ദെൻ ദ ഏഗൻ സ്പേസ് ഓഫ് എ കറസ്പോണ്ടിങ് ടു ലാംഡ ആൻഡ് ഏഗൻ സ്പേസ് ഓഫ് പി ഇൻവേഴ്സ് എ പി കറസ്പോണ്ടിങ് ടു ലാംഡ ഹാവ് ദ സെയിം ഡയമെൻഷൻ. ഡയമെൻഷനും സെയിം ആണ്. അപ്പോൾ ഇത് ഒന്ന് ഓർത്ത് വെക്കുക. ഇനി സപ്പോസ് ദാറ്റ് എ ആൻഡ് ബി ആർ ടു സ്ക്വയർ മാട്രിക്സ്. സ്ക്വയർ മാട്രിക്സ്, we say that B is similar to A if there is an invertible matrix P such that B is equal to P inverse A. B A in and one similar matrix on the one and B should be equal to some P inverse A P. Okay. M square matrix is said to be diagonalizable if it is similar to some diagonal matrix. That is, there is an invertible matrix B such that P inverse A P is a diagonal matrix. In the current diagonal matrix, what is the diagonal എൻട്രീസ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം സീറോ ആണ് ഡയഗണലൈസ് മാട്രിക്സ് എന്ന് പറയും. ഇനി ഇങ്ങനെ പി കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പി ഈസ് ടു ഡയഗണലൈസ് എ എന്ന് പറയും. എയെ ഡയഗണലൈസ് ചെയ്യാൻ പറ്റുന്നതാണ് പി എന്ന് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കും. ക്ലിയർ? ഇഫ് എ ഈസ് ആൻ എൻ ബൈ എൻ സ്ക്വയർ മാട്രിക്സ് എൻ ബൈ എൻ മാട്രിക്സ് ദ ഫോർ
following statements are equal. A is diagonalizable. A has n linearly independent a n vectors. Clear? If lambda 1, lambda 2, etc., lambda k are distinct eigenvalues of a matrix A, and if v1, v2, etc., vk are corresponding eigenvectors, then v1, v2, etc., vk is a linearly independent set. A n by n matrix with n distinct eigenvalues is diagonalizable. അപ്പോൾ ഒരു മാട്രിക്സ് ഡയഗോണലൈസബിൾ ആണോ എന്ന് നോക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി, അതിൻ്റെ ഏജൻ വാല്യൂസ് എല്ലാം ഡിസ്റ്റിങ്റ്റ് ആണോ എന്ന് നോക്കിയാൽ മതി. എന്താണ് ലാംഡ വൺ, ലാംഡ ടു, എക്സെട്ര, ലാംഡ കെ ഡിസ്റ്റിങ്റ്റ് ആണോ എന്ന് നോക്കിയാൽ മതി. അങ്ങനെ ആവണോ നിർബന്ധമൊന്നുമില്ല. എന്നാൽ പ്രൊസീജിയർ ഫോർ ഡയഗോണലൈസിംഗ് ആണ് എൻ ബൈ മാട്രിക്സ്. ഡിറ്റർമിൻ ഫസ്റ്റ് സ്റ്റെപ്പുകളായിട്ട് ഡിറ്റർ ഒന്നാണ് ഡിറ്റർമിൻ ഫസ്റ്റ് വെതർ ദ മാട്രിക്സ് ഇസ് ആക്ച്വലി ഡയഗോണലൈസബിൾ ബൈ സെർച്ചിങ് ആൻഡ് ലീനിയർലി ഇൻഡിപെൻഡന്റ് ഏജൻ വെക്ടർസ്. വൺ വേ ടു ഡു ഈസ് ടു ഫൈൻഡ് എ ബേസിസ് ഫോർ ഈച്ച് ഏജൻ സ്പേസ് and count the total number of vectors obtained. If the total number of n vectors, if there are, there is a total number of n vectors, then the matrix is diagonalizable. And if the total is less than n, then it is not. Now, n by n matrix in diagonalizable are on check here, and that is the basis element, n element number, it is check here. Step 2, you ascertain that the matrix is diagonal, then the form the matrix P equal to P1, P2, etc., Pn, whose column vectors are Pn basis vectors, you obtain in step 1. പി വൺ ഒരു ഒരു ഏജൻ വെക്റ്റർ ഒരു ഏജൻ സ്പേസിൻ്റെ ബേസിസ് ആണ്, പി ടു വേറൊരു ഏജൻ സ്പേസിൻ്റെ ബേസിസ് ആണ്, ഇതെല്ലാം കോളം വെക്ടറുകളാണ്. അപ്പോൾ കോളം വെക്ടറായിട്ട് എഴുതി എഴുതുക, ദെൻ യു ഫൈൻഡ് പി ഇൻവേഴ്സ് എ, അത് എന്താ, അതൊരു ഡയഗണൽ മാട്രിക്സ്. ഇഫ് കെ ഇസ് എ പോസിറ്റീവ് ഇൻറ്റിജർ, ലാംഡ ഇസ് എൻ ഏജൻ വാല്യൂ ഓഫ് എ മാട്രിക്സ് എ, ആൻഡ് എക്സ് ഇസ് എ കറസ്പോണ്ടിങ് ഏജൻ വെക്റ്റർ, ദെൻ ലാംഡ പവർ കെ ഇസ് എൻ ഏജൻ വാല്യൂ ഓഫ് എ പവർ കെ, ആൻഡ് എക്സ് ഇസ് എ കറസ്പോണ്ടിങ് വെക്റ്റർ. If A is a square matrix, then every eigenvalue of A, the geometric multiplicity is less than or equal to algebraic multiplicity. Yet A is diagonalizable if and only if the geometric multiplicity of every eigenvalue is equal to algebraic multiplicity. ഇതാണ് നമ്മൾ ഡയഗണലൈസ് ചെയ്യാനുള്ള മാട്രിക്സിൻ്റെ ഒരു എക്സാമ്പിൾ ആണ്. ഇതാണ് മാട്രിക്സ് തന്നിരിക്കുന്നത്, 0, 0, -2, 1, 2, 1, 1, 0, 3. ഇതിനെ ഡിറ്റർമിനന്റ് എ മൈനസ് ലാംഡ ആയി കണ്ടുപിടിച്ച് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുകയാണ്. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 3 ഏജൻ വാല്യൂസ് കിട്ടുന്നുണ്ട്, ലാംഡ 1, ലാംഡ 2 രണ്ടാണ്, ലാംഡ 3 ഈക്വൽ ടു 1 ആണ്. അപ്പോൾ നമ്മുടെ സംശയം ഇത് എന്താണെന്ന് നോക്കാം. നമ്മൾ ഫോർ ഈച്ച് ഏജൻ വാല്യൂ സോൾവ് ദി ഇക്വേഷൻ എ മൈനസ് ലാംഡ യു വി ടു ഫൈൻഡ് എ കറസ്പോണ്ടിങ് ഏജൻ വാല്യൂ. ഓക്കെ, നമ്മൾ ലാംഡ ഈക്വൽ ടു 2 എടുക്കുകയാണ്, നമുക്ക് എന്താ കിട്ടുക, -2, -2, 1, 0, 1, 1, 0, 1, xyz = 0 എന്ന് കിട്ടും. ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ x + z = 0 ആൻഡ് y = 0 ആണ്. ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എന്താ, ഈ മാട്രിക്സ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ -2 - -2x - -2x - -2z = 0 - x - z = 0 - x + z = 0 രണ്ടും x + z = 0 എന്ന് കിട്ടുക. അപ്പോൾ വൈ എന്ത് വാല്യൂ എടുത്താലും കുഴപ്പമില്ല. അപ്പം നമ്മൾ നോക്കും, ഒന്നുകിൽ x + z 0 ആവുകയും y 0 ആവുകയും ചെയ്യാം, അല്ലെങ്കിൽ x + x ഉം z ഉം 0 ആവുകയും y ഒരു നോൺ 0 ആവുകയും ചെയ്യും. ഇതാണ് ഈ ലാംഡ ഈക്വൽ ടു ആവുന്നത്. ദാറ്റ് ഈസ് x = -t, z = t ആൻഡ് y = 0, അല്ലെങ്കിൽ x = 0 = z ആൻഡ് y = t. ഇത് രണ്ട് ബേസിസ് എലമെൻറ്റ്സ് ആണ്. ബേസ് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ, -1, 0, 1 and 0, 1, 0. അപ്പോൾ ലാംഡ ഈക്വൽ ടു 2 എന്ന് പറഞ്ഞ ഏജൻ വാല്യൂ കറസ്പോണ്ട് ചെയ്ത് നമുക്ക് രണ്ട് ബേസിസ് എലമെൻറ്റ്സ് കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് കാണാവുന്ന ഒരു കാര്യം, പിന്നെ സിമിലർ മാനം ലാംഡ ഈക്വൽ ടു 1 ആകുമ്പോൾ ഇതേ പ്രോപ്പർട്ടി ഉപയോഗിച്ച് നിങ്ങൾക്ക് ബേസിസ് എലമെൻറ്റ് -2, 1, 1 എന്ന് കിട്ടും. അപ്പം പി എന്ന് പറഞ്ഞാൽ എന്താ, ഇതിനെ കോളം വെക്ടറുകളായിട്ട് എഴുതുക, -1, 0, 1, 0, 1, 0, -2, 1, 1. ഇത് ഇങ്ങനെ തന്നെ എഴുതണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് -1, 0, 1 ആദ്യത്തെ കോളത്തിൽ എഴുതണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മൂന്നാമത്തെ കോളത്തിൽ എഴുതാം, രണ്ടാമത്തെ കോളത്തിൽ എഴുതാം, രണ്ടാമത്തെ കോളത്തിലുള്ള ഒന്നാമത്തെ കോളത്തിൽ, മൂന്നാമത്തെ കോളത്തിൽ എഴുതാം, എങ്ങനെ ഉണ്ടെങ്കിൽ എഴുതാം. ഈ അതിന് പ്രത്യേകിച്ച് ഒരു സ്റ്റാൻഡേർഡ് നോഷൻസ് ഒന്നുമില്ല. അതിനനുസരിച്ച് ഡയഗണൽ മാട്രിക്സിൻ്റെ ഫോമിൽ വ്യത്യാസം ഉണ്ടാകുന്നേ ഉള്ളൂ. നിങ്ങൾ ഇനി പി ഇൻവേഴ്സ് എ പി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 2, 0, 0, 0, 2, 0, 0, 0, 2 ആണ്. ഇതൊരു ഡയഗണൽ മാട്രിക്സ്. ഇനി മാട്രിക്സ് ഡയഗണലൈസബിൾ അല്ലാത്തൊരു എക്സാമ്പിൾ വേണ്ടേ? നമുക്ക് ഈ എക്സാമ്പിൾ എടുക്കും, a = 1, 0, 0, 1, 2, 0, -3, 5, 2 എന്ന് പറഞ്ഞ മാട്രിക്സ് എടുക്കുന്നു. ഇതിൻ്റെ ഏജൻ വാല്യൂസ് നിങ്ങൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ λ = 1, λ = 2 കിട്ടുന്നു. λ = 1 സോൾവ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക, -2, 0, 0, 1, 0, 0, -2 അല്ല, അതുകൊണ്ട് മൈനസ്
മൈനസ് വൺ വരും തോന്നുന്നു അല്ലേ, ലാംഡ ഐ അല്ലേ, വൺ അവിടെ മൈനസ് ആണ്, ചെറിയ പെസുകളുണ്ട്, 100 മൈനസ് 350 കിട്ടുന്നു. ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എക്സ് ഈക്വൽ ടു 0, വൈ ഇസ് ഈക്വൽ ടു 0 ആൻഡ് ഇസ് ഡി ഈക്വൽ ടു സി. സോ ദ ബേസിസ് എലമെൻറ്റ് 001. ഇതേപോലെ ലാംഡ ഈക്വൽ ടു 1 കിട്ടുമ്പോൾ നമുക്ക് 1/8 മൈനസ് 1/8 1/8 എന്ന ബേസിസ് എലമെൻറ്റ് കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് എ എക്സ് ഈക്വൽ ടു 0 എന്ന് പറഞ്ഞ ആ മാട്രിക്സ് ഇക്വേഷനാണ് സോൾവ് ചെയ്യേണ്ടത്. ആക്ച്വലി എ മൈനസ് ലാംഡ ഐ അല്ലെങ്കിൽ ലാംഡ ഐ മൈനസ് എ ഇൻറ്റു എക്സ് ഈക്വൽ ടു 0 ആണ് ഈ പറയുന്നത് കേട്ടോ. എ എക്സ് ഈക്വൽ ടു അല്ല, ലാംഡ ഐ മൈനസ് എ ഇൻറ്റു എക്സ് ഈക്വൽ ടു 0 കൊടുത്ത് എക്സിന് സോൾവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സിൻസ് എയിസ് 3/3 മൂന്നും 3/3 മാട്രിക്സ് ഉണ്ട്, പക്ഷേ നമ്മുടെ ഏജൻ വാല്യൂസിന് കറസ്പോണ്ട് ചെയ്ത് കിട്ടുന്ന രണ്ടേ രണ്ട് ബേസിസ് എലമെൻ്റ് ആണ്, അതുകൊണ്ട് എ ഡയഗണലൈസബിൾ അല്ല. നമ്മൾ ഇനി പണ്ട് പഠിച്ച കുറച്ച് ഓർത്തോഗണൽ മാട്രിക്സിൻ്റെ ഒക്കെ ഡെഫിനിഷൻ ഒന്ന് ഓർത്ത് നോക്കാം. എ സ്ക്വയർ മാട്രിക്സ് ഇസ് സെഡ് ടു ബി ഓർത്തോഗണൽ ഇഫ് ഇറ്റ്സ് ട്രാൻസ്പോസ് ഇസ് സെയിം ആസ് ഇറ്റ്സ് ഇൻവേഴ്സ്, ദാറ്റ് ഇസ് എ ട്രാൻസ്പോസ് ഈക്വൽ ടു എ ഇൻവേഴ്സ്, ഓർ ഇക്വിവലന്റ്ലി ഇഫ് എ എ ട്രാൻസ്പോസ് ഈക്വൽ ടു എ ട്രാൻസ്പോസ് എ ഈക്വൽ ടു ഐ. അപ്പോൾ ഒരു ഓർത്തോഗണൽ മാട്രിക്സിൻ്റെ ഉദാഹരണമാണ് ഈ കിടക്കുന്നത്. വേറൊരു ഓർത്തോഗണൽ മാട്രിക്സിൻ്റെ ഉദാഹരണമാണ് എ കോസ് തീറ്റ മൈനസ് സൈൻ തീറ്റ സൈൻ തീറ്റ കോസ് തീറ്റ. ഈ മാട്രിക്സ് നിങ്ങൾ മറക്കരുത്, ഞാൻ ഈ മാട്രിക്സ് ഒരു ആവശ്യത്തിനും പിന്നെ ഈ റൊട്ടേഷൻ റിഫ്ലക്ഷനും എന്താണ് എന്നുള്ളത് കാണിച്ചു തരാനായിട്ടുള്ള ഒരു ഒരു പ്രോഗ്രാം എഴുതിയിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ മാട്രിക്സ്. അപ്പോൾ ഈ ഓർക്കുക, റൊട്ടേഷനും റിഫ്ലക്ഷനും ഉള്ള ഒരു മാട്രിക്സ് ഈ ഓർത്തോഗണലാണ്, മൾട്ടിപ്ലൈ ചെയ്താൽ കാണാൻ പറ്റും. ദ ഫോളോയിങ് ആർ ഈക്വലന്റ് ഫോർ ആൻ എൻ ബൈ എൻ മാട്രിക്സ്. എന്താ എ ഓർത്തോഗണലാണ്, ദ റോ വെക്ടേഴ്സ് ഓഫ് എ ഫോം ആൻ ഓർത്തോനോർമൽ സെറ്റ് ആർ എം വിത്ത് യൂക്ലിഡിയൻ ഇന്നർ പ്രൊഡക്റ്റ്, ദ കോളം വെക്ടേഴ്സ് ഓഫ് എ ഫോം ആൻ ഓർത്തോനോർമൽ സെറ്റ് ഇൻ ആർ എം വിത്ത് യൂക്ലിഡിയൻ ഇന്നർ പ്രൊഡക്റ്റ്. ഒരു തിയറോ ഉണ്ട്. ദ ട്രാൻസ്പോസ് ഓഫ് ആൻ ഓർത്തോഗണൽ മാട്രിക്സ് ഇസ് ഓർത്തോഗണൽ, ദ ഇൻവേഴ്സ് ഓഫ് ആൻ ഓർത്തോഗണൽ മാട്രിക്സ് ഇസ് ഓർത്തോഗണൽ, ദ പ്രൊഡക്ട് ഓഫ് ഓർത്തോഗണൽ മാട്രിക്സ് ഇസ് ഓർത്തോഗണൽ, ഇഫ് എ ഇസ് ഓർത്തോഗണൽ ദെൻ എ ഡിറ്റർമിനന്റ് എ എന്ന് പറയുന്ന പ്ലസ് ഓർ മൈനസ് വൺ ആണ്. ഇതെനിക്ക് തോന്നുന്നു പ്രൂവ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കാം. നിങ്ങൾക്ക് പ്രൂവ് ചെയ്യണമെന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ പ്രൂഫ് എഴുതി നമ്മുടെ LMS-ലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ എന്നോട് പറയണം ഈ ഫേസ് ആൻ എൻ ബൈ എൻ മാട്രിക്സ് ദെൻ ദ ഫോളോയിങ് ആർ ഈക്വൽ. എന്താണ് എ ഇസ് ഓർത്തോഗണൽ, നോം ഓഫ് എ എക്സ് ഇസ് ഈക്വൽ നോം ഓഫ് എക്സ് ഫോർ എവരി എക്സ് എൻ ആർ എൻ എ എക്സിൻ്റെ എ വൈ ഈക്വൽ എക്സ് ഡോട്ട് വൈ ഫോർ ആർ എക്സ് വൈ ഇൻ ആർ. ഇത് നമുക്കിത് പ്രൂവ് ചെയ്യാം. സപ്പോസ് എ ഇസ് ഓർത്തോഗണൽ, അങ്ങനെ എ ട്രാൻസ്പോസ് എ ഈക്വൾ ടു ഐ ആണ്. നോം ഓഫ് എ എക്സ് എന്ന് വെച്ചാൽ ഇന്നർ പ്രൊഡക്റ്റ് എ എക്സ് എക്സ് ഹോൾ റേസ് ടു 1/2 ആണ്. എക്സ് ഇൻറ്റു എ ട്രാൻസ്പോസ് എ എക്സ് ഹോൾ റേസ് ടു 1/2 ആണ്. എ ട്രാൻസ്പോസ് ഐ ആയതുകൊണ്ട് ദറ്റ് ഈസ് എക്സ് ഇൻറ്റു എക്സ് ആണ്, അത് നോം ഓഫ് എക്സ് ആണ്. ഇതൊരു ബി ഇംപ്ലൈ സി ഇതേ ഫോമിൽ വെച്ച് പാർസുവൽ റിലേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. എ എക്സിൻ്റെ എ വൈ ഈക്വൾ ടു എക്സ് ഡോട്ട് വൈ എന്ന് കിട്ടും. ഇതുപോലെ തന്നെ സി ഇംപ്ലൈ സിയും കിട്ടും. If S is an orthogonal basis for an n dimension inner product space and if U is u1 u2 un, V is v1 v2 vn, then norm of U equal to u1 square plus u2 square plus etc. un square whole raised to 1/2. D of uv എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഡിസ്റ്റൻസ് ഫംഗ്ഷൻ നേരത്തെ പഠിച്ച രണ്ട് എലമെന്റ് തമ്മിലുള്ള ഡിസ്റ്റൻസ് ഫംഗ്ഷൻ ആർക്കുകൾ പഠിച്ചതിൻ്റെ ജനറലൈസേഷൻസ് മാത്രമാണ് ഇത്. ഇന്നർ പ്രൊഡക്റ്റ് യു വി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഈ ഡോട്ട് പ്രൊഡക്റ്റ് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ u1 v2 etc. So let V be a finite dimension inner product space. If V is the transition matrix from one orthogonal basis for V to another orthogonal basis, then V is an orthogonal matrix. If A and B are transition matrix, we have to say that we have to say that. If A and B are square matrices, then we say that B is orthogonally similar to A. If there is an orthogonal matrix B such that B is equal to B transpose A B. If B is orthogonally similar to A, then it is also true that A is orthogonally similar to B, since we express B as express A as A is equal to Q transpose B Q or T or the other one way, taking Q equal to P transpose. The other one that A in the word orthogonally similar to B and B orthogonally similar to A. If A is orthogonally similar to some orthogonal matrix, say P transpose A P equal to D, then we say that A is orthogonal diagonalizable and that P is orthogonally diagonal, P orthogonally diagonalizes A. P transpose A P equal to D. P is an orthogonal matrix and D is a diagonal matrix. Approof ഞാൻ പറയുന്നത് വേണമെങ്കിൽ ഒന്ന് വായിച്ചോക്കാം. വേറെ ഒന്നും ചെയ്തില്ല, പി ട്രാൻസ്പോസ് കൊണ്ട് ലെഫ്റ്റ് റൈറ്റിൽ കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് നമുക്ക് ആ ഇക്വേഷൻ റീറൈറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് എന്ത് ചെയ്താൽ മതി, എ ട്രാൻസ്പോസ് എന്ന് എടുത്തിട്ട് എ സിമെട്രിക്കൽ
ആണ്, അതുകൊണ്ട് ഓർത്തോഗണൽ ഡയഗണൽസ് ആണ്. ഈ ഫേസ് ആൻഡ് എൻഡ് ബൈ എൻ മാട്രിക്സ് വിത്ത് റിയൽ എൻട്രീസ് എൻ്റെ ഫോളോയിങ് അറിയിക്കും. എയ്സ് ഓർത്തോഗണൽ ഡയഗണലൈസ്ഡ്, എയ്സ് ആൻഡ് ഓർത്തോ നോർമൽ സെറ്റ് ഓഫ് എൻ വെക്ടേഴ്സ്, എയ്സ് സിമെട്രിക്. ഈ മൂന്നും ഈക്വൽ ആയിട്ട്. ഇഫ് എ ഫേസ് എ സിമെട്രിക് മാട്രിക്സ് വിത്ത് റിയൽ എൻട്രീസ് ദെൻ ദ ഏഗൻ വാല്യൂസ് ഓഫ് എ ആർ റിയൽ നമ്പേഴ്സ്, ഏഗൻ വെക്ടേഴ്സ് ഫ്രം ഡിഫറെൻറ്റ് ഏഗൻ സ്പേസസ് ആർ ഓർത്തോഗണൽ. ഓർത്തോഗണലി ഡയഗണലൈസിങ് ആൻ എൻ ബൈ എൻ സിമെട്രിക് മാട്രിക്സ്. എങ്ങനെയാണ് നമ്മൾ ഓർത്തോഗണലി ഡയഗണലൈസ് ചെയ്യുന്നത്? നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റേപ്പ് പറയുകയാണ് ഫൈൻഡ് എ ബേസിസ് ഫോർ ഈ ഏഗൻ സ്പേസ് ഓഫ് എ. അപ്പോൾ ദ ഗ്രാം സ്മിത്ത് ഓർത്തോനോർമലൈസേഷൻ പ്രോസസ് ഈച്ച് ഓഫ് ദിസ് ബേസിസ് ടു ഒപ്റ്റെയിൻ ഓർത്തോനോർമൽ ബേസിസ് ഫോർ ഏഗൻ സ്പേസ് ഫ്രോം ദ മാട്രിക്സ് ഹൂസ് കോളംസ് ആർ ദ വെക്ടേഴ്സ് കൺസ്ട്രക്ടഡ് ഇൻ സ്റ്റെപ്പ് ടു. ദിസ് മാട്രിക്സ് വിൽ ഓർത്തോഗണലി ഡയഗണലൈസ് ആൻഡ് ഏഗൻ വാല്യൂസ് ഓൺ ദ ഡയഗണൽ ഓഫ് ഓഫ് ഡി ഇസ് ഈക്വൽ ടു ബി ട്രാൻസ്പോസ് എ ബി വിൽ ബി ദ സെയിം ഓർഡർ ആസ് ദെയർ കറസ്പോണ്ടിങ് ഏഗൻ വെക്ടേഴ്സ് ഇൻ ബി. ഇതാണ് ഷേഴ്സ് തിയറം പറയുന്നത്. എ എന്ന് പറയുന്ന ഒരു എൻ ബൈ എൻ മാട്രിക്സ് ആണ് വിത്ത് റിയൽ എൻട്രീസ് ആൻഡ് റിയൽ ഏഗൻ വാല്യൂസ്. ദെൻ ദെയർ ഇസ് എൻ ഓർത്തോഗണൽ മാട്രിക്സ് ബി സച്ച് ദാറ്റ് ബി ട്രാൻസ്പോസ് എ പി ഇസ് അപ്പർ ട്രയാങ്കുലർ മാട്രിക്സ് ഓഫ് ദി ഫോം ബി ട്രാൻസ്പോസ് എ പി ഇസ് ഈക്വൽ ടു ലാംഡ വൺ. ഈ ടൈം എക്സ് എക്സ് എടുക്കുന്നതൊക്കെ എന്ത് റിയൽ നമ്പർ വേണമെന്നുണ്ടാക്കാം. ഈ നമ്മൾ സാധാരണ ഈ ഷെയർ മാട്രിക്സ് അപ്പർ ഷെയർ മാട്രിക്സിന് എസ് എന്നാണ് കൊടുക്കുക. അപ്പോൾ എ ഈക്വൽ ടു ബി എസ് ബി ഇൻവേഴ്സ് എന്ന് പറയും. ഇതിനെയാണ് ഷെയർ ഡീകമ്പോസിഷൻ ഓഫ് എ എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ ഹെസൻബർഗ് തിയറം പറയുന്നുണ്ട്. ഹെസൻബർഗ് തിയറം പറയുന്നത് തന്നെയാണ് ബി ട്രാൻസ്പോസ് എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ തൊട്ട് മുന്നത്തെ മാട്രിക്സിൽ നിന്ന് വ്യത്യാസപ്പെട്ടു. നമ്മളിതിനെ ഹെസൻബർഗിനെ എച്ച് എന്ന് സൂചിപ്പിക്കും. അതുകൊണ്ട് തന്നെ എ ബി എച്ച് ബി ട്രാൻസ്പോസ് എന്ന് പറയും. ഇതിനെ അപ്പർ ഹെസൻബർഗ് ഡീകമ്പോസിഷൻ ഓഫ് എ എന്ന് പറയും. ഇത്രയുമാണ് നമ്മുടെ ടോപ്പിക് പോർഷൻ. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞത് എത്ര ഉണ്ടെന്ന് മനസ്സിലായി നിങ്ങൾക്ക് അറിയത്തില്ല, പക്ഷേ നിങ്ങൾ ഒന്ന് പ്രൂവ് ചെയ്യാനും നിങ്ങളുടെ എക്സാമ്പിൾസ് ചെയ്ത് വരയ്ക്കാനും ശ്രമിക്കണം. ഞാൻ ഈ എക്സാമ്പിൾസ് എന്തായാലും ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ് എന്താ എൽ എം എസിൽ ഇടുന്നുണ്ടായിരിക്കും. നിങ്ങളത് സോൾവ് ചെയ്ത് അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഒരു റൊട്ടേഷൻ്റെ കാര്യങ്ങൾ കൂടെ പറയാം. ആ റൊട്ടേഷൻ എന്താണ്, എങ്ങനെയാണ് റൊട്ടേഷൻ, ഞാനൊരു പ്രോഗ്രാം എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് റൊട്ടേഷൻ നമുക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് എന്നുള്ളത് ഒന്ന് പറയാം. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണം. ഇതാണ് ഒരു ഒരു നോക്കൂ, ഇതാണ് നമ്മുടെ ഒരു ഒരു കോസ് തീറ്റ സൈൻ തീറ്റ മൈനസ് സൈൻ തീറ്റ കോസ് തീറ്റ എന്ന് പറയുന്ന ഫോം തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഈ ഇതാണ് ആക്സസ് എന്ന് പറയുന്നത്. ഈ നിങ്ങൾ കാണാതെ എ ബി എ സി എന്ന് പറഞ്ഞ ആക്സസ് ആണ്. നോക്കുക നമുക്ക് എന്താ സംഭവിക്കാമെന്ന് നോക്കൂ. നോക്കൂ, നമ്മുടെ ആക്സസ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആംഗിൾ 22.85 ആണ്. ഈ പറയുന്ന യു ഡാഷ് എന്ന് പറഞ്ഞ വെക്ടറും യു തമ്മിലുള്ള വെക്ടറും, അപ്പം തീറ്റ മാറുന്നതിനനുസരിച്ച് ആംഗിൾ കണ്ടോ, ഈ എക്സ ഈ എ ബി സി അല്ലെങ്കിൽ ബി എ സി എന്ന് പറയുന്ന ആ എന്തായാലും പറയുക, ആ ഒരു മിനിറ്റ്, നിങ്ങൾക്കാണ് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന കാണുന്നുണ്ടല്ലോ, നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യുന്ന കാണാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആംഗിൾ കൂടെ ഞാൻ കാണിച്ചു തരാൻ പറ്റാം. നോക്കട്ടെ, ആംഗിൾ ആംഗിൾ കാണുന്നുണ്ടല്ലോ, 97.39 ഡിഗ്രിയാണ്. ഇപ്പം ഈ പറയുന്ന ഈ രണ്ട് ആംഗിൾ തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി പതുക്കെ പതുക്കെ അത് റൊട്ടേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആംഗിൾ കാണുന്നുണ്ട്. ഈ ആംഗിളൊക്കെ തന്നെയും ഇത് ഇങ്ങനെ കിട്ടുന്ന ഓരോ ആംഗിളും എന്താ പറയുക, മാട്രിക്സ് ഓർത്തോഗണലായിരിക്കും. ഈ ഇത് റൊട്ടേറ്റ് ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നിരുന്നതാണ് എൻ്റെ ഓർമ്മ. ഇല്ലെങ്കിൽ അതും പറയുക, അതും കാണിച്ചു തരാം. നോക്കൂ, ഞാൻ 150 കൊടുത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിന് അത് ചെയ്തു എന്നുള്ളത്.
കാണുന്നുണ്ടെന്ന് ഇതാണ് റൊട്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഐ ഹോപ്പ് ഇറ്റ് ഈസ് ക്ലിയർ.